أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على رسولك وحبيبك سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصلي على جميع الأنبياء المرسلين. الحمد لله رب العالمين. عند الله كود بربكال سوغانا نبجاري كنو. السلام عليكم ورحمة الله تعالى وبركاته. ان شاء الله എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. ഞാനിപ്പോൾ കോലാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമുക്ക് അന്നൊരു ഞാനൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, നമുക്ക് ഭക്ഷണമൊക്കെ കൊണ്ടെത്തുന്നു പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നലെ വൈകുന്നേരം ഞാൻ ഏകദേശം 2-3 ദിവസം കൊണ്ട് നമ്മളെ രാജാപൂർന്ന് 132 കിലോമീറ്ററോളം നടന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെത്തി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ പറയുക, ഒരു വണ്ടി ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പോയിട്ടെടുത്തു. പോയിട്ടെടുത്തിട്ട് വണ്ടി ഇതവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. എന്തായാലും 3-4 ദിവസം കൊണ്ട് വണ്ടിയൊക്കെ പണി തീർത്തിട്ട് ഇവിടുന്ന് ഇറങ്ങും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്കൊറ്റക്ക് ഈ ബാഗ് താങ്ങി പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നിനും കഴിയാത്ത കൊണ്ടാണ്. ഇത് അദ്ദേഹത്തിൻ്റെ വണ്ടിയാണ്. ഈ വണ്ടിയിലാണ് നമ്മൾ ഉന്തുവണ്ടി ഇട്ട് കൊണ്ടുവന്നത്. എന്താ ബാക്കിലുണ്ട് ഉന്തുവണ്ടി പണി നടക്കുന്നത്, എടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം പ്ലാറ്റ്ഫോം വണ്ടിയായിരുന്നു വാങ്ങിയത്. അതിനിപ്പോൾ ഒരു മേലൊരു കൂര പോലൊക്കെ ആക്കിയിട്ട് ഇൻഷാല്ലാ ഇവിടെ ജോലി ചെയ്തിരുന്നൊരു പണിക്കാരാണ് ഇതൊക്കെ. അപ്പോൾ തൊട്ടടുത്തൊരു ആണി ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്. അത് ഞാൻ ഇൻഷാല്ലാ ഇതിലിട്ട് തരുന്നുണ്ട്. പിന്നെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാ ചെറിയൊരു ഗ്രാമമാണ്, കരിമ്പും തോട്ടമാണ്. ഈ ബാക്കി കാണുന്നൊക്കെ കരിമ്പും തോട്ടങ്ങളാണ്. ആണി ഉണ്ടാക്കുന്ന ചങ്ങായിയാണ് പോകുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ വേണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വണ്ടി പണി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങും. ഞാൻ തകർന്നൊന്നും പോയിട്ടില്ല. ആരും ബേജാറാക്കണ്ട, വിഷമിക്കണ്ട. പിന്നെ എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക. എന്തല്ലോ സാരമില്ല, അത് ഞാൻ പറയുന്നില്ല. എന്തൊക്കെ ആവട്ടെ, ഞാൻ ആരെയും വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ അവിടെ എത്തണം. ഒരിക്കലെല്ലാവർക്കും മനസ്സിലാവും ഞാൻ എൻ്റെ ചിന്താഗതി തെറ്റാണെന്ന് ചിന്തിക്കുന്ന പലരും എൻ്റെ വഴി ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം വരും. ഇൻഷാല്ലാ ഞാൻ അതുവരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വണ്ടി കാണിച്ചു തരാം. വണ്ടി അതാ, ഇതാദ്യം പ്ലാറ്റ്ഫോം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ പ്ലാറ്റ്ഫോം പണി കഴിഞ്ഞ് ഇപ്പോൾ മേലെ ഇപ്പം ഉണ്ടാക്കി, ഇനിയിപ്പോൾ സൈഡൊക്കെ ഉണ്ടാക്കാനുണ്ട്. ആ സൈഡ് ഉണ്ടാക്കിയിട്ട് ഇൻഷാല്ലാ എൻ്റെ ബാക്കിയുള്ള പണി കൊണ്ട് എന്തായാലും 2-3 ദിവസം കൊണ്ട് തീരുമെന്ന് വിചാരിക്കുന്ന ദിവസം കൊണ്ട്. ഇൻഷാല്ലാ ഇതാണിപ്പോൾ വാങ്ങിയ വണ്ടി ഉണ്ടോ, അപ്പോൾ ആയ വണ്ടിയാണ്. എന്നാലും ഇൻഷാല്ലാ അള്ളാഹുവിൻ്റെ വണ്ടി കൊണ്ട് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും പോവാം. പക്ഷേ സാധാരണ നടക്കുന്ന മാതിരി ഒരുപാട് കിലോമീറ്ററുകൾ ഈ വണ്ടിയും തള്ളിപ്പിടിച്ച് നടക്കാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് കിലോമീറ്റർ കുറയും. എന്നാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പോയി പോകും ഞാൻ. എന്ത് അതാപുണ്ടെങ്കിലും യാത്ര ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്താൻ എല്ലാവരും മനസ്സിലാക്കണം. എനിക്കും വേദനിക്കുന്നൊരു കുടുംബമുണ്ട്. എൻ്റെ ഭാര്യ കുറച്ച് നേരത്തെ വിളിച്ച് പൊട്ടിക്കരയായിരുന്നു. പരിഹാസങ്ങളോട് പരിഹാസങ്ങളാണല്ലോ നിങ്ങൾ കേൾക്കേണ്ടി വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും, ബേജാർ തോന്നും. സാരമില്ല, ഞാൻ എന്നെ തേടി വന്നവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു, വിശ്വസിച്ചു. പിന്നെ പരസ്പരം പൊരുത്തപ്പെടാൻ പറ്റാത്ത കാര്യങ്ങൾ എന്നിലും ഉണ്ടായിട്ടുണ്ടാവാം, അവരിലും ഉണ്ടായിട്ടുണ്ടാവാം. അല്ലാതെ ആരെയും വഞ്ചിച്ച് പൈസ ഉണ്ടാക്കാനോ ഞാൻ പൈസ ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. പറയുന്നൊക്കെ പറയട്ടെ, എല്ലാം കേൾക്കാൻ വിധിച്ചതൊക്കെ കേൾക്കുന്നു ചെയ്യും. അപ്പോൾ കേൾക്കണ്ടൊക്കെ നമ്മൾ കേൾക്കണം. ഇൻഷാല്ലാ സാരമില്ല, പറയുന്നവരൊക്കെ പറഞ്ഞത് ആരൊക്കെ എതിർത്താലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇൻഷാല്ലാ ഞാൻ പോകും, ഞാൻ പോകും. അള്ളാഹു എന്നെ എത്തിക്കണ്ടെത്ത് എത്തിക്കും.
ആര് തകർത്താലും ഞാൻ തകരൂല. അള്ളാഹു എന്നെ സംരക്ഷിക്കുന്നുള്ള പരിപൂർണ വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ദുനിയാവല്ലേ, വിട പറയുന്നതിൻ്റെ മുമ്പ് കേൾക്കേണ്ടത് പലതും കേൾക്കേണ്ടി വരും. നെഞ്ചു പൊളിച്ച് കാണിച്ചു കൊടുക്കാനൊന്നും എനിക്ക് അറിയില്ല. നെഞ്ചു പൊളിച്ച് പൊളന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്താൽ. ആരൊക്കെയോ പറ്റിച്ചു വഞ്ചിച്ചു എന്നൊക്കെ പറയുന്നു, വീണ്ടും പറയാം, ആരെ പറ്റിച്ചാലും വഞ്ചിച്ചാലും നമ്മളൊക്കെ പോകേണ്ട ഒരു സ്ഥലമുണ്ട്, അത് മറക്കണം. ഞാൻ എന്താണ് അനുഭവിക്കുന്നത്, ഞാൻ എന്തൊക്കെ ആരിൽ നിന്ന് എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട് എന്നെ റബ്ബെന്ന് പറയും. പക്ഷേ അള്ളാഹു എല്ലാം അറിയുന്നവൻ, എല്ലാ വിഷമങ്ങളും വേദനകളും ഒരു യാത്രികൻ്റെ മനോവേഷം റബ്ബ് കാണും. തീർച്ചയാണ് എൻ്റെ റബ്ബ് കാണാതിരിക്കൂല. ഇത്രയൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ട് എൻ്റെ വേദന കൊണ്ട് എൻ്റെ സങ്കടം കൊണ്ട്. ഞാൻ പറയാം, അള്ളാഹുവാണ് സാക്ഷി. അള്ളാഹു ഈ ദുനിയാവ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു ലോകം അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു യാത്രികൻ്റെ വിഷമം അള്ളാഹു കാണാതിരിക്കില്ല. തീർച്ചയായും അള്ളാഹു എനിക്കൊരു വിജയം തരുമെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. സാരമില്ല, പറയുന്നവരൊക്കെ പറയട്ടെ, അതിൽ രസിക്കുന്നവർ സുഖിക്കുന്നവർ സുഖിക്കട്ടെ. നിങ്ങൾക്കൊക്കെ എന്തൊക്കെ പറയാൻ കഴിയും ഒക്കെ നിങ്ങൾ പറയും, പറഞ്ഞിട്ട് രസിക്കുന്നവരൊക്കെ രസിക്ക്. എൻ്റെ കരച്ചിൽ എൻ്റെ കണ്ണീര് കണ്ട് ആനന്ദിക്കുന്നവർ ആനന്ദിക്ക്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.